രൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 3-ാമത്തെ ദിവസം അല്ലേ. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. ഇപ്പോ നമ്മൾ ഇന്നലെ 2 അധ്യായങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇന്നലെ കണ്ടത് നമ്മൾ സാഖ്യയോഗം എന്നുള്ള ആ സാഖ്യ ബുദ്ധിയിലൂടെ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുക അല്ലേ, അതാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ബുദ്ധിയോഗം കണ്ടു, നമ്മള് കർമ്മയോഗം കണ്ടു. ആ ബുദ്ധിയോഗം എന്ന് വെച്ചാല് ആ പരമ്പൊരുള് അഥവാ കൃഷ്ണനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കല്, അതാണ് ഇപ്പോ നമ്മൾ കണ്ടത്. സാഖ്യബുദ്ധിയിലൂടെ ആത്മതത്വമാണ് അല്ലെ ഭഗവാൻ ഇന്നലെ വെളിപ്പെടുത്തി തന്നത്. ഇപ്പോ സ്വധർമാനുഷ്ഠാനം എന്നുള്ള ആ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു. കർമ്മം യോഗമായിട്ട് ചെയ്യണം അല്ലെ, ഭഗവാനെ മനസ്സൂന്നിക്കൊണ്ട് ഭഗവാനെ ചേർത്ത് നിർത്തിക്കൊണ്ട്. അങ്ങനെ തൻ്റെ കഴിവുകൊണ്ട് ഒന്നും എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അർജുനൻ ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നുണ്ട് അല്ലെ. എനിക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകൂ എന്ന് പറഞ്ഞ് പ്രണമിക്കുന്നുണ്ട്. അപ്പോ ആ ശിഷ്യത്വം സ്വീകരിച്ച ആ അർജുനന് ഭഗവാൻ പ്രപഞ്ച സത്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഈ ലോകം എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെയാണ് അല്ലെ. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ളത് അല്ലെ. ആ ചൈതന്യം പോയാല് സത്തുപോയി അല്ലെ, ചത്തുപോയി. ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല എന്ന് പറഞ്ഞു അല്ലെ. ആരും കണ്ടിട്ടില്ല ആത്മാവിനെ. ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? കേശാഗ്രത്തിന്റെ 1/10,000 മാത്രമാണ് വലിപ്പമുള്ളത്. പഴയ വസ്ത്രം മാറുന്നത് പോലെ പ്രാരബ്ധ കർമ്മങ്ങൾ തീരുമ്പോ അല്ലെ മറ്റൊരു ജന്മം എടുക്കാനായിട്ട് നമ്മൾക്ക് ഈ ശരീരം ഉപേക്ഷിക്കണം. അതൊക്കെ പഠിച്ചു. അതിൽ ദുഃഖിക്കേണ്ടതില്ല അല്ലെ. ജന്മ, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. ഇതിനൊന്നും പരിഹാരമില്ല അല്ലെ. അതിനാൽ നീ ദുഃഖിക്കേണ്ട. നീ നിന്റെ സ്വധർമ്മം ചെയ്യൂ. യുദ്ധമാണ് ക്ഷത്രിയരുടെ, ധാർമ്മികമായിട്ടുള്ള യുദ്ധമാണ് ക്ഷത്രിയരുടെ ഡ്യൂട്ടി അല്ലെ. അതുപോലെ അതിൽ നിന്ന് പിന്മാറുന്നത് ഭീരുത്വമാണ് എന്ന് പറഞ്ഞു. അതൊക്കെയാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കിയത്. പ്രധാനപ്പെട്ട അധ്യായമായിരുന്നു. കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്താ രണ്ടാമതൊരു വട്ടം കൂടെ അത് കേൾക്കാൻ ശ്രമിക്കാത്തത്? ആ ക്ലാസ് ഒന്നുകൂടെ കേട്ടാ ക്ലിയർ ആവില്ലേ? ഇല്ലേ? കേട്ടല്ലോ മാതാജി, ഇന്ന് പകല് നമ്മൾ വീണ്ടും കേട്ടു. ഓക്കെ, അങ്ങനെ ചെയ്താ ഒന്നും കൂടി ക്ലിയർ ആവും. അപ്പൊ 2-ാം അധ്യായമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു അധ്യായം തന്നെയാണ്. അപ്പോ നമുക്ക് എന്ത് വേണം? ഭഗവത്ഗീത പഠിതാക്കളായിട്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനിലും ആ ഭഗവാന്റെ വാണിയിലും വിശ്വാസം ഉണ്ടാവണം. നമുക്ക് ആദ്യം വേണ്ടത് അതാ അല്ലെ. ഭഗവാനിലും വിശ്വാസം വേണം. ഭഗവാന് പറഞ്ഞു തരുന്ന ആ വാക്കുകൾ ഉണ്ടല്ലോ, ആ ഭഗവാന്റെ ഉപദേശങ്ങള്, സന്ദേശങ്ങള്, അതിലൊക്കെയും നമുക്ക് വിശ്വാസം വേണം. പിന്നെ വേണ്ടത് എന്താ? കേട്ടാല് മനസ്സിലാക്കാൻ സന്നദ്ധമായിട്ടുള്ള ഒരു മനസ്സും ബുദ്ധിയും കൂടെ വേണം. അപ്പോഴാണ് നമുക്ക് ഭഗവത്ഗീത ശരിയായിട്ട് ഗ്രഹിക്കാൻ പറ്റുള്ളൂ അല്ലെ. ഭഗവാൻ അത് ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് നാരദർ വ്യാസദേവർക്ക്, അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പരയിലൂടെ വന്ന ഈ അറിവ്
അല്ലെ? അത് നമ്മൾക്ക് ഗ്രാഹ്യമാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളൊരു തുറന്ന മനസ്സോട് കൂടിയിട്ട്, അല്ലെ, ഭഗവാനില് പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടാൽ മനസ്സിലാക്കാൻ തക്ക പാകത്തിനുള്ള മനസ്സും ബുദ്ധിയുമായിട്ട് ഇരിക്കണം. അപ്പോഴാ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പൊ ഓരോരോ അധ്യായങ്ങളിലൂടെ പോകുമ്പോഴും പുതിയ പുതിയ അറിവുകളാണ് നിങ്ങൾക്ക് ഭഗവാൻ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ അതിനുള്ളൊരു പാത്രം ആവണം, അല്ലേ? അതിനുള്ള ഒരു ശ്രദ്ധ വേണം. മനസ്സും ബുദ്ധിയും അതിനെ തക്ക രീതിയിലാക്കി നമ്മൾ ശ്രദ്ധയോടെ ഇരിക്കണം. ഹരേ കൃഷ്ണ. അപ്പോ നശ്വരമായ ശരീരവും ശാശ്വതമായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമൊക്കെ വിവരിക്കുന്ന അധ്യായമായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥ സേവനം അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ പേര് പറഞ്ഞു, സ്ഥിതപ്രജ്ഞൻ, അല്ലേ? വ്യവസായാത്മിക ബുദ്ധി. അങ്ങനെയുള്ള ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു, അല്ലെ? വ്യവസായാത്മിക ബുദ്ധി എന്ന് വെച്ചാല് ഏത് സന്നിഗ്ധ ഘട്ടത്തിലും എന്റെ രക്ഷയ്ക്കായിട്ട് ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പുണ്ടല്ലോ, ആ ദൃഢത, അത് തന്നെയാണ് നിശ്ചയാത്മിക ബുദ്ധി അല്ലെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 3-ാം അധ്യായത്തിലേക്ക് പോകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീൻ ഓക്കെ അല്ലേ? എനിക്ക് ഓക്കെ അല്ല മാതാജി, എനിക്ക് ഓക്കെ അല്ല. സ്ക്രീൻ ആയിട്ടില്ല മാതാജി. വന്നിട്ടില്ല. ആയിട്ടില്ല. ഓക്കെ, കർമ്മയോഗം. ഓക്കെ, വന്നില്ല. വന്നു. അധ്യായം 3 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് അധ്യായം 3 കർമ്മയോഗം ആണ്. കർമ്മം എങ്ങനെ നമ്മൾ എല്ലാവരും, നമ്മളൊക്കെയും ഓരോ വിവിധ പ്രവർത്തന മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്, അല്ലെ? അപ്പൊ നമ്മളുടെ ആ കർമ്മം, ആ പ്രവൃത്തി എങ്ങനെ യോഗമാക്കി മാറ്റാം, ഭഗവാനോട് ചേർത്ത് നിർത്താം, അതിനെക്കുറിച്ച് ഭഗവാനുടെ നമുക്ക് പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകത്തിലൂടെ അർജുനൻ ചോദ്യങ്ങൾ തന്നെയാണ്. അർജുനന് സംശയം തീരില്ല, അല്ലെ? അതാണ് ചോദിക്കുന്നത്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. പറയാണ് അർജുനൻ. എന്താ പറയണേ? ഹേ ജനാർദ്ദന എന്നാ പറയണേ. അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? തത്കിം കർമ്മണി ഘോരേ മാം. ഘോരകർമ്മം, അല്ലെ? യുദ്ധം ചെയ്യാൻ എന്തിനാണ് അങ്ങ് പ്രേരിപ്പിക്കണത്? ഇപ്പൊ ബുദ്ധിയോഗം, ഭഗവാനില് പൂർണ്ണമായി ഭഗവാനെ ആശ്രയിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠതമമായത് എന്നൊക്കെ ഇന്നലെ പറഞ്ഞു. അപ്പോ ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തിനേക്കാളും നല്ലത് ബുദ്ധിയോഗമാണ്. ഇപ്പൊ യുദ്ധം എന്നുള്ളത് ഒരു ഫലകാംക്ഷയോടെയാണ്, അല്ലെ? രാജ്യം വേണം, അതിനാ യുദ്ധം ചെയ്യണത്. അപ്പൊ അത് ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മമാണ്. അപ്പൊ അതിനേക്കാളും ശ്രേഷ്ഠം ബുദ്ധിയോഗമാണ് എന്ന് ഇന്നലെ ശ്രീകൃഷ്ണ അങ്ങ് പറഞ്ഞുവല്ലോ കേശവ. അപ്പോ പിന്നെ എന്തിനാണ് എന്നെ ഈ ക്രൂരമായിട്ടുള്ള യുദ്ധത്തിന് അങ്ങ് നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കാണ്. ഇപ്പോ ബുദ്ധിയോഗം അറിവ് നേടുക എന്നുള്ളത് കൂടിയാണ്. ഇപ്പോ കർമ്മ നിരതരായിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അല്ലാതെ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങലല്ല, അല്ലേ? ബുദ്ധിയോഗം എന്ന് വെച്ചാൽ ഏകാന്തത്തിൽ തപസ് ചെയ്യലുമല്ല. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ആഗ്രഹിച്ച അർജുനൻ പക്ഷെ എല്ലാം ഭഗവാനോട് തുറന്നു പറയാണ്. തനിക്ക് യോജിച്ചത് എന്താണെന്ന് പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഭഗവാൻ കർമ്മയോഗം ഈ അധ്യായത്തില് പറഞ്ഞു തരികയാണ്. കർമ്മരഹസ്യം അത് മനസ്സിലാക്കിയിട്ട് കുശലതയോടെ കർമ്മം ചെയ്ത് ആത്മസാക്ഷാത്കാരം പോലും നേടാൻ സാധിക്കും. അതാണ് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നത്. തുടരുകയാണ് അർജുനൻ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദ്ദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം
ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. പറയാണ്, അങ്ങ് പറഞ്ഞു ബുദ്ധിയോഗമാണ് നല്ലതെന്ന്, പിന്നെ പറഞ്ഞു കർമ്മയോഗമാണ് നല്ലതെന്ന്. ഇതില് ഏതെങ്കിലും ഒന്ന് തദേകം വധ ഇവിടെ പറഞ്ഞു അല്ലെ? തദേകം അതിലെ ഏതാണ് ഒന്ന് ഉറപ്പിച്ച് നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഏതാണ് എന്റെ ശ്രേയസ്സിനുതകുന്നതെന്ന് നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ആ ഒരെണ്ണം മാത്രം പറയൂ. തദേകം വധ എന്ന് പറഞ്ഞാല് ആ ഒരെണ്ണത്തിനെ മാത്രം നിശ്ചയിച്ച് എനിക്ക് ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. ആ ഒരെണ്ണം മാത്രം പറഞ്ഞു തരൂ. രണ്ടോ മൂന്നോ ഒക്കെ, ഇത് ചെയ്താലും നല്ലത്, മറ്റത് ചെയ്താലും നല്ലത്, അങ്ങനെ പറഞ്ഞ് എന്നെ അമ്പരപ്പിക്കാതെ ഏതാണ് എനിക്ക് ശ്രേയസ്കരമായ അതൊന്നിനെ തദേകം വധ എന്ന്, അപ്പോ അതിനെ മാത്രം എനിക്ക് പറഞ്ഞു തരൂ എന്ന് അർജുനൻ ആവശ്യപ്പെടാണ്. ഇപ്പൊ ഭഗവാൻ പറയാണ്, 4-ാമത്തെ ശ്ലോകം. ന കർമ്മണാമനാരംഭാ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഇന്നലെ പറഞ്ഞു തന്ന ബുദ്ധിയോഗം പരമ്പൊരുളിനെ അല്ലെങ്കിൽ കൃഷ്ണനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക എന്നുള്ളതാണ് അല്ലെ ബുദ്ധിയോഗം. അതുവഴി സർവ്വ ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാം. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവന നിരതമാക്കുക. അങ്ങനെ വേണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എന്ന് ഇന്നലെ പറഞ്ഞു. അപ്പോ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധമായിട്ട് വേണം സന്യാസം എടുക്കാൻ. ഇപ്പോ അർജുനൻ യുദ്ധം ചെയ്യാൻ യുദ്ധവാസന ഉള്ളിലുള്ള ആളാണ് അർജുനൻ. ക്ഷത്രിയനാണ് അല്ലെ? അപ്പോ അങ്ങനെയുള്ള ആള് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സന്യാസം എടുക്കാൻ പോയാൽ വിജയിക്കില്ല. സന്യാസം എപ്പോഴാ എടുക്കുക? ഈ കർമ്മവാസനകളെയൊക്കെ കർമ്മം ചെയ്ത് ചെയ്ത് ഈ കർമ്മവാസനകളെയൊക്കെ എരിയിച്ചു കളയണം. അതിനുശേഷം വേണം സന്യാസം എടുക്കാൻ. കർമ്മങ്ങള് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധമായിട്ട് വേണം സന്യാസം എടുക്കാൻ. ലൗകികരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിനായിട്ടാണ് ഈ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ. ശുദ്ധീകരണം നടക്കാതെ സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയിക്കാൻ സാധിക്കില്ല. അപ്പോ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവ്, ശരീരമാണെങ്കിലോ ആ ആത്മാവിനാലെ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം അല്ലെ? അപ്പോ നമ്മൾ പറഞ്ഞു മനസ്സ് ഇന്ദ്രിയങ്ങള് ഒക്കെ നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെ ചിത്തവൃത്തി കുറയണം. അപ്പോഴാണ് ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പൊ ഇവിടെ പിക്ചർ നോക്കൂ, കുറെ സന്യാസിമാരാണ് എന്ന് നമ്മൾ കരുതും അല്ലെ? എല്ലാവരും യഥാർത്ഥ സന്യാസിമാരായിക്കൊള്ളണമെന്നില്ല അല്ലെ? ബാഹ്യമായിട്ടുള്ള വേഷവിധാനങ്ങൾ കൊണ്ടല്ല ഒരു സന്യാസിയെ അറിയേണ്ടത് അല്ലെ? കപടാചാരന്മാരും ചിലപ്പോഴുണ്ടാവും. ഇപ്പോ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്ത കപട നാട്യക്കാരൊക്കെ ഉണ്ടാവും. ധ്യാനമൊക്കെ അഭിനയമായിട്ട് ചെയ്യും. എന്നിട്ടോ മനസ്സുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിലും ഒഴുകും. അങ്ങനെയുള്ളവര് സന്യാസിയല്ല അല്ലെ? വഞ്ചകരാണ് അങ്ങനെയുള്ളവര്. ഹരേ കൃഷ്ണ. 9-ാമത്തെ ശ്ലോകം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ശ്ലോകങ്ങളും പറ്റൂലല്ലോ മാതാജി. മാതാജി പറയുന്നത് മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട്. ഒരു ചാപ്റ്ററിന്റെ എല്ലാ സാരാംശവും നിങ്ങൾക്ക് പറഞ്ഞു തരും. ശ്ലോകം ടച്ച് ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശരി. ഹരേ കൃഷ്ണ. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ടുള്ള യജ്ഞ രൂപേണ ചെയ്യാം. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. പറയാണ്, എല്ലാ കർമ്മവും ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലെ? സ്വധർമ്മമുണ്ട്. അച്ഛൻ, അമ്മ, മകൻ, മകള്, ഭാര്യ, ഭർത്താവ്, എല്ലാവർക്കും, സഹോദരൻ, എല്ലാവർക്കും ഉണ്ട് സ്വധർമ്മം അല്ലെ? ഓരോ വ്യക്തിക്കും ഉണ്ട്. പലതരത്തിലുള്ള സ്വധർമ്മമുണ്ട്. ഇപ്പൊ ഒരു പുരുഷനാണെങ്കിൽ പിതാവാണ്, മകനാണ്,
ഭർത്താവാണ്, സഹോദരനാണ്, എല്ലാ നിലയ്ക്കും സ്വധർമ്മം അനുഷ്ഠിക്കാനുണ്ടാവും. അതുപോലെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മകൾ, ഒരു കുട്ടി, അല്ലെ, എല്ലാവർക്കും ഉണ്ട് സ്വധർമ്മം. അപ്പൊ ഓരോരുത്തരും അവനവന്റെ കർമ്മം ചെയ്യുമ്പോഴ് അത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുക. എങ്ങനെയാ അത് ചെയ്യാ? കുറെ നെയ്യ് കോരി ഒഴിക്കണോ? അതല്ല. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചെയ്യുക. കൃഷ്ണ എന്നൊന്ന് വിചാരിച്ച് ആ പ്രവൃത്തി തുടങ്ങുക. പ്രവൃത്തി ആരംഭിക്കുമ്പോഴും പ്രവൃത്തി അവസാനിക്കുമ്പോഴും കൃഷ്ണ എന്നൊന്ന് വിളിക്കുക. ഭക്തി എത്ര സരളമാണ്, അല്ലേ? ടഫ് ഒന്നുമല്ല. ഭക്തി ചെയ്യാന്ന് പറഞ്ഞാല് വളരെ എളുപ്പമാണ്. അതിനൊരു ചെറിയ ഒരു നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ആ മനോഭാവം, ഇപ്പോഴത്തെ മനോഭാവത്തിൽ നിന്ന് ചെറിയൊരു മാറ്റം വരെ വേണ്ടു. അത്രയേ ഉള്ളൂ ഭക്തിക്ക് വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. അപ്പോ നമ്മളെല്ലാം സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു എന്ന ഭാവേന എല്ലാം ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങള് പാപമാവട്ടെ പുണ്യമാവട്ടെ നമ്മളെ ബാധിക്കില്ല, ബന്ധനത്തിലാക്കില്ല എന്നാണ്. അപ്പൊ പറയാണ്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. എല്ലാം നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യാനുണ്ടാവും, ഓരോ വ്യക്തിക്കും ഉണ്ടാവും. അപ്പോൾ അതൊക്കെയും ചെയ്യുമ്പോൾ ഭഗവാന്റെ തൃപ്തിക്കായിട്ട്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യാൻ ശ്രമിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം എന്ന്. ഇപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്യാതിരിക്കുക എപ്പോഴാണ് അറിയോ? നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോ ഈ പ്രവൃത്തി ഭഗവാൻ ഇഷ്ടപ്പെടുവോ, ഭഗവാന് പ്രസന്നത ഉണ്ടാക്കുവോ എന്ന് നോക്കുക. ഭഗവാന് പ്രസന്നത ഉണ്ടാക്കും എന്ന് നമുക്ക് ഉറപ്പുള്ള കർമ്മമാണെങ്കിൽ അത് ധർമ്മമാണ്. അതല്ല, ഭഗവാന്റെ പ്രസന്നത ഉണ്ടാക്കില്ല ഈ പ്രവൃത്തി കൊണ്ട് എന്നുണ്ടെങ്കിൽ അത് അധർമ്മമായിരിക്കും. അത്രയേ ഉള്ളൂ ഇതിന്റെ ലോജിക്ക്. അപ്പോ ഭഗവാന്റെ പ്രസന്നതയ്ക്ക് സംതൃപ്തിക്കായിട്ട് നിർദ്ദിഷ്ട കർമ്മങ്ങളെ വേണ്ട പോലെ ചെയ്യാ. ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യാ. ഞാൻ ചെയ്യുന്നു എന്ന ഭാവമില്ലാതെ ചെയ്യാ. ഞാനാണ് ചെയ്യുന്നത് അല്ല. നമ്മൾ ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ടൂള് മാത്രമാണ്, അല്ലേ? നമുക്ക് ഭഗവാന്റെ കൃപ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു വിരല് പോലും അനക്കാൻ പറ്റില്ല. അപ്പോ ഭഗവത് കൃപ കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ സാധിച്ചു. ഞാനും ഭഗവാനും കൂടി അത് ചെയ്തു എന്ന മനോഭാവമായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് എൻ്റെ വീട്, ഞാനത് ചെയ്തു, ഞാൻ പണം സമ്പാദിച്ചു, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ അവകാശമില്ല, അല്ലേ? അതൊക്കെയും ഭഗവത് കൃപ കൊണ്ട് നമുക്ക് സാധിച്ചു. ഭഗവാന്റെ സങ്കല്പം അവിടെ നടപ്പാക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ വേണം നമ്മൾ കരുതാൻ. അങ്ങനെ ചെയ്താൽ ബന്ധമുക്തനാവാം എന്നാണ്. അപ്പോ എന്താ പറയണേ? നിർബന്ധേ കൃഷ്ണസംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ എന്നാണ്. അപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഭവസാഗരത്തിൽ നിന്ന് മുക്തി ഉണ്ടാവുള്ളൂ, ഈ ഭൗതികതയോട് വിരക്തി വരുള്ളൂ. കർമ്മം ചെയ്യുന്നതിന്റെ ഉത്കൃഷ്ടമായ കല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർമ്മ രഹസ്യം എന്നൊക്കെ വേണമെങ്കിൽ അതിനെ പറയാം. വിഷ്ണു പ്രീതിക്കായിട്ട് യജ്ഞം എന്ന നിലയിൽ എല്ലാ കർമ്മവും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ദ്രിയ പൂർത്തിക്കായിട്ടല്ല നമ്മൾ ഓരോ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു ഭഗവത് പ്രീതിക്കായിട്ട് ചെയ്തു തുടങ്ങുമ്പോൾ ക്രമേണ നമ്മൾ ഭഗവത് സേവനം എന്നുള്ള ആ തലത്തിലേക്ക് താനേ ഉയരും. ഇപ്പൊ നമ്മളുള്ളത് ഈ എന്താ പറയാ, ഈ ഇവിടുത്തെ ഭൗതികമായിട്ടുള്ള ഈ പ്ലാറ്റ്ഫോമിലാണ്, മെറ്റീരിയൽ പ്ലാറ്റ്ഫോം എന്ന് പറയും. ഇനി നമ്മൾ ഈ ഭക്തിയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഭഗവാനായിക്കൊണ്ടുള്ള സേവന രൂപത്തില് എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഉയരും. നമ്മൾ ഒരു എന്താ പറയാ, ആത്മീയ തലത്തിലേക്ക് നമ്മൾ ഉയരാൻ തുടങ്ങും. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപായേ ഭജന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇപ്പോ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. യജ്ഞമായിട്ടാണ് എല്ലാം കർമ്മവും ചെയ്യേണ്ടത് എന്നെല്ലാം നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താ? യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇപ്പൊ വിചാരിക്കുക, നമ്മളുടെ വീട്ടിലെ അരി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ അതൊക്കെ കഴുകി നന്നായി വേവിക്കും, അല്ലെ, വെക്കുന്നുണ്ട്.
പക്ഷെ അത് അരിയായിട്ട് കിട്ടുന്നതിന് മുമ്പ് അത് എത്ര എത്ര പാപ കർമ്മങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, അല്ലെ? നില ഒഴുമ്പോ കുറെ ജീവികൾ ചത്തിട്ടുണ്ടാവാം. അങ്ങനെ അങ്ങനെ ഓരോ കർമ്മങ്ങളിലൂടെ വന്നിട്ടാണ് നമ്മുടെ കൈകളിൽ എത്തുന്നത്. കുറെ പാപഭാരം കൊണ്ടാണ് അത് വരുന്നുണ്ടാവുക. അതൊക്കെ നമ്മൾ പരിശുദ്ധമായിട്ട് അത് പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവാൻ ആ ഭോഗം സമർപ്പിക്കുക, നൈവേദ്യം സമർപ്പിക്കുക. ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം പ്രസാദമായിട്ട് അത് ഭക്ഷിക്കുമ്പോൾ നമ്മൾ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാവും. എന്നാലോ സ്വയം ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി എന്നിട്ട് സ്വയം അതൊക്കെ കഴിച്ചു. പാപത്തെയാണ് ഭുജിക്കുന്നത്. നല്ല രുചികരമായ ഭോജ്യങ്ങൾ ഉണ്ടാക്കുക, അത് ഭഗവാന് നിവേദിക്കുക. അതിനുശേഷം നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ സിരകളെ പോലും പരിശുദ്ധമാക്കും. ശരീരവും മനസ്സും പരിശുദ്ധമാവും. ഭൗതിക മാലിന്യങ്ങൾ നമ്മളെ ബാധിക്കില്ല. ഇവിടെ നോക്കൂ, ഇസ്കോൺ ഡിവോട്ടീസ് ആണ്. അവരിങ്ങനെയാണ് ചെയ്യുക. എല്ലാ ആഹാരവും വൃത്തിയായിട്ട് പാചകം ചെയ്തിട്ട് ഉള്ളികളൊന്നും ഉപയോഗിക്കില്ല, ചായ കാപ്പി ഒന്നും ഉപയോഗിക്കില്ല. അങ്ങനെ എല്ലാം പാചകം ചെയ്തിട്ട് അതിൽ ഒരു തുളസി ഇല വെക്കും. എന്നാലാണ് ഭഗവാന് സ്വീകാര്യമാവുക, അത് പരിശുദ്ധമാവുക. അങ്ങനെ വെക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ അത്രയ്ക്ക് പരിശുദ്ധി ഒന്നും പോരാ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ വീട്ടിൽ വാങ്ങും, അല്ലെ? അതൊക്കെ വൃത്തിയായിട്ട് മുറിച്ചൊക്കെ തുളസിയിലൊക്കെ വെച്ച് ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം പ്രസാദമായിട്ട് അത് നമ്മൾ സ്വീകരിക്കാൻ നമുക്ക് പറ്റും. 14ാമത്തെ ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. നമുക്ക് അല്ലേ, ധാന്യങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാ ജീവികൾക്കും വേണം. എങ്ങനെയാ? മഴ മൂലമാണ് ധാന്യങ്ങൾ ഉണ്ടാവണത്. മഴയോ യജ്ഞത്തിൽ നിന്നാണ്. യജ്ഞങ്ങളോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാവണത്. അപ്പോ ഏതൊരു വ്യക്തിയും ഒരു യജ്ഞചക്രം ഈ ജീവിതത്തില് നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതാ ഇവിടെ കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പിക്ചറാണ്. ഇപ്പൊ ഭഗവാൻ, ലോർഡ് ഭഗവാൻ ഇവിടെ ഉണ്ട്, അല്ലേ? ഭഗവാനിൽ നിന്ന് അറിവൊക്കെ, എല്ലാ വേദങ്ങളും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. എല്ലാ അറിവും വേദങ്ങൾ വന്നു. അങ്ങനെ വേദങ്ങളിലൂടെ, കർമ്മകാണ്ഡത്തിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നു എങ്ങനെ കർമ്മം ചെയ്യണം. ഫലോദിഷ്ട കർമ്മങ്ങളാവട്ടെ, അങ്ങനെ കർമ്മത്തിൽ നിന്ന് ഓരോ യജ്ഞങ്ങളെ കുറിച്ച് പഠിക്കുന്നു. അങ്ങനെ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് മഴ കിട്ടുന്നു. മഴ കിട്ടുമ്പോൾ ധാന്യങ്ങള്, പച്ചക്കറികളൊക്കെ ഉണ്ടാവണം. അത് നമ്മൾ പരിശുദ്ധമായി പാചകം ചെയ്ത് ഭഗവാനായിക്കൊണ്ട് ഭോഗം സമർപ്പിക്കുന്നു, നൈവേദ്യം സമർപ്പിക്കുന്നു. അങ്ങനെ ഒരു ചക്രമാണിത്, ഒരു യജ്ഞചക്രം എന്നാണ് പറയാ. ഈ യജ്ഞചക്രം പൂർത്തീകരിക്കാൻ ഓരോ വ്യക്തിയും ബാധ്യസ്ഥരാണ് എന്നാണ്. അപ്പോ ഒരു ഭക്തൻ എന്താ ചെയ്യാ? കൃഷ്ണന് നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം മാത്രം പ്രസാദമായിട്ടേ കഴിക്കുള്ളൂ. അത് ശരീരത്തിനെ ആത്മീയമായിട്ട് പരിപോഷിപ്പിക്കാൻ ഉതകുന്നതാണ്. പാപമൊക്കെ നശിക്കും. ഭൗതിക സഹജമായിട്ടുള്ള അശുദ്ധികൾ ബാധിക്കില്ല. പിന്നെ ഇപ്പൊ നമ്മുടെ നിലനിൽപ്പിന് എപ്പോഴും കൃഷി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് വേണ്ടത്, അല്ലെ? അതിനെന്ത് വേണം? മഴ വേണം. മഴ ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, വരുണൻ എന്നുള്ള ഭഗവത് കിങ്കരന്മാരായിട്ടുള്ള ദേവതകളെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോ യജ്ഞങ്ങൾ ചെയ്തിട്ട് നമ്മള് ഇവരെ പ്രസാദിപ്പിക്കണം. അങ്ങനെയാണ്. അവര് പ്രസാദിക്കുമ്പോ പരസ്പര പ്രീണനമാണ്. അങ്ങോട്ട് അവരെ പ്രസാദിപ്പിക്കുമ്പോ ആ ദേവദത്തമായതൊക്കെ നമുക്ക് തരും, അല്ലെ? ഈ പ്രകൃതിയിൽ നിന്ന് പലതും സ്വീകരിച്ചു കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൃതജ്ഞത വേണം. അതിനുവേണ്ടി യജ്ഞം ചെയ്ത് അവരെ പ്രസാദിപ്പിക്കുക. അങ്ങനെ അവര് നമുക്ക് വേണ്ടതായിട്ടുള്ള വെള്ളം, വെളിച്ചം എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലെ? അങ്ങനെ ഇപ്പോ യജ്ഞ കർമ്മങ്ങൾ കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാല്, ഈ ജന്മത്തില് സുഖസമൃദ്ധിയോടെ ജീവിക്കാൻ അവസരം ഉണ്ടാവും. അതുപോലെ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരവും ഉണ്ടാവും. ഇപ്പോ ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തിയാൽ തന്നെ വിഷ്ണുവിന്റെ അംശങ്ങളായിട്ടുള്ള ദേവതകള് എല്ലാം തൃപ്തരാവും. അതുവഴി ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് ജലം, വായു, ഭക്ഷണം, പാർപ്പിടം ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ദേവതകള് സംതൃപ്തരാവും. പ്രകൃതി അനുകൂലമാവും. പിന്നെ നല്ല ജലം, വായു, ആഹാരം, ലോഹങ്ങള്, എല്ലാ സമ്പത്തും നമുക്ക് ലഭിക്കും. അങ്ങനെ ഭൗതിക ആവശ്യങ്ങള് വലിയ കഠിന പ്രയത്നം കൂടാതെ തന്നെ നമുക്ക് നേടാൻ പറ്റും.
യജ്ഞങ്ങൾ കൊണ്ട് അതാ പ്രയോജനം. പാപങ്ങളൊക്കെ നീങ്ങും, സന്തോഷത്തോടെ ജീവിക്കാം. അപ്പോ ഭഗവാന്റെ ഒരു പദ്ധതിയാണ് ഈ യജ്ഞം എന്നുള്ളത്. യജ്ഞം കൊണ്ട് കാലാനുസൃതമായിട്ട് മഴ പെയ്യും, അന്നം ഉൽപ്പാദിപ്പിക്കപ്പെടും. അതൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ യജ്ഞചക്രം പൂർത്തീകരിക്കാൻ ഓരോ വ്യക്തിയും ബാധ്യസ്ഥരാണ്. ഇവിടെ 4 യുഗങ്ങളുണ്ട്, നമുക്കറിയാം. സത്യ, ത്രേത, ദ്വാപര, കലി. അല്ലെ? ഇപ്പൊ കലിയുഗമാണ് ഇപ്പൊ നടക്കണത്. അല്ലെ? സത്യയുഗത്തിലെ ധർമ്മം എന്തായിരുന്നു? ധ്യാനമായിരുന്നു സത്യയുഗത്തിലെ. അന്നത്തെ കാലത്ത് 1,00,000 വർഷമൊക്കെയാണ് ആയുസ് ആളുകൾക്ക് സത്യയുഗത്തിലെ. അവര് 60,000 വർഷമൊക്കെ തപസ്യ ചെയ്യും, ഓരോരുത്തരും മുനിമാരൊക്കെ. അപ്പോ അന്ന് സത്യയുഗത്തിലെ ധ്യാനമായിരുന്നു ധർമ്മം. എന്നാൽ ത്രേതായുഗം വന്നപ്പോഴോ യജ്ഞമാണ് ത്രേതായുഗത്തിലെ ധർമ്മം. എന്നാല് ദ്വാപരയുഗമായപ്പോഴോ വിഗ്രഹാരാധന ആയിരുന്നു. അപ്പോഴാണ്, ആ കാലത്താണ് ക്ഷേത്രങ്ങളൊക്കെ ധാരാളമായിട്ട് ഉണ്ടായത്. ഇപ്പൊ ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയാണ് ധർമ്മം. എന്നാൽ ഇപ്പൊ കലിയുഗമാണ്. ഈ കലിയുഗത്തിലോ ഹരിനാമ സങ്കീർത്തനമാണ് ധർമ്മമായിട്ടുള്ളത്. നമ്മുടെ പരമപദപ്രാപ്തിക്ക് അല്ലെ, ഭഗവാനെ കിട്ടാനായിട്ടുള്ള എന്താ ഒരു മാർഗം? കലിയുഗം മോശമാണെന്നൊക്കെ പറയും. പക്ഷെ കലിയുഗത്തിലെ നന്മ എന്താ? ഹരിനാമ സങ്കീർത്തനം കൊണ്ട് തന്നെ ശ്രേയസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ 4 യുഗങ്ങളുടെ ധർമ്മങ്ങള് ഇതൊക്കെയാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തില് പറയുന്ന വരികളുണ്ട്. ഈ ചൈതന്യ മഹാപ്രഭു, നമ്മള് ഇതുവരെ ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ല. ചൈതന്യ മഹാപ്രഭു ഭഗവാൻ കൃഷ്ണന്റെ തന്നെ അവതാരമാണ്, കലിയുഗ അവതാരമാണ്. കരുണ അവതാരമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ കലിയുഗത്തിൽ അവതരിച്ചതാണ് 500 വർഷത്തിന് മുമ്പ് ചൈതന്യ മഹാപ്രഭുവായി. അതിനെ സാധൂകരിക്കുന്ന വരികള്, ശ്ലോകങ്ങള് ശ്രീമദ് ഭാഗവതത്തിലെ 11-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 32-ാമത്തെ ശ്ലോകത്തിലുണ്ട്. കൃഷ്ണവർണം തിഷാ കൃഷ്ണം സാങ്കോപാങ്കാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈര്യജന്തി സുമേധസ എന്ന്. മാത്രല്ല 12-ാം സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായം 51-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ കലേർ ദോഷ നിധേ രാജൻ നസ്തിഹ്യേകോ മഹാഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത് എന്ന്. അപ്പോ എന്താ പറയണേ? ഈ കലിയുഗ ദോഷം നിറഞ്ഞതാണ് അല്ലെ. എന്നാൽ ഒരേ ഒരു ഗുണമുള്ളത് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് തന്നെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാവാം. ഇപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഈ കലിയുഗത്തിലെ ഭഗവാൻ കൃഷ്ണൻ സ്വർണവർണ്ണത്തിലെ പാർഷദന്മാരോടുകൂടി അവതരിക്കും എന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ചൈതന്യ മഹാപ്രഭു. നമുക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഇസ്കോണിൽ വരുന്നതിന് മുമ്പ് എനിക്കും പരിചയം ഉണ്ടായിരുന്നില്ല ചൈതന്യ മഹാപ്രഭു ആരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരോടൊത്ത് എന്താ പറയാ, നമ്മൾ പറയില്ലേ, ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലേണ്ടത്. അതൊക്കെ പോകെ പോകെ നമുക്ക് പഠിക്കാം. അപ്പോ ആ പഞ്ചതത്വ മന്ത്രമാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്നുള്ളത്. അപ്പോ ചൈതന്യ മഹാപ്രഭു അന്ന് 500 വർഷം മുമ്പ്, അന്ന് ദാരിദ്ര്യം ശരീരത്തിനായിരുന്നില്ല, ആത്മീയതയിലായിരുന്നു ദാരിദ്ര്യം. അന്ന് ജനങ്ങളെയൊക്കെ ജ്ഞാനസഹിത ഭക്തിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കരുണാവതാരമായിട്ട് സന്യാസ വേഷം ഇട്ടിട്ട് ഭഗവാൻ ശ്രീ ചൈതന്യനായിട്ട് വന്നത്. അപ്പോ അത് എങ്ങനെയാണ് പറയാ, കൽക്കത്തയിലെ വെസ്റ്റ് ബംഗാളിലാണ് ജനിച്ചത്. മായാപൂർ എന്നുള്ള മായാപുരി നഗരത്തിലാണ്, നവദ്വീപിലാണ് ജനിച്ചത്. ഒരു എന്താ പറയാ, ജഗന്നാഥ മിശ്ര, ശജി ദേവി എന്നവരുടെ മകനായിട്ട് വിശ്വംഭര മിശ്രൻ എന്ന പേരായിട്ട് ജനിച്ചു. അങ്ങനെ ഒരു വേപ്പിൻ മരത്തിന്റെ ചുവട്ടിലാണ് ജനിച്ചത്. അതുകൊണ്ട് നിമായി, നീം കാ പേട് നമുക്കറിയാം അല്ലെ, നിമായി എന്ന് പേരിട്ടു. പിന്നെ സ്വർണവർണ്ണമായിട്ട് ജനിച്ചതുകൊണ്ട് ഗോരാംഗൻ എന്നും പേരിട്ടു. സ്വർണവർണ്ണം ഉള്ള ആള് എന്ന് കാണിക്കുന്ന പേര്. അങ്ങനെ അദ്ദേഹം മഹാപണ്ഡിതനായിട്ടാണ് വളർന്നു
യൗവനയുക്തനായി വിവാഹിതനായി. കുറച്ചു കഴിഞ്ഞു പിതാവ് അന്തരിച്ചു. അപ്പോഴ് ഗയയിൽ ശ്രാദ്ധമൂട്ടാൻ പോയി. അപ്പോഴ് അങ്ങനെ ഗയയിൽ ശ്രാദ്ധമൂട്ടിക്കഴിഞ്ഞ് അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മന്ത്രഗുരുവായിട്ടുള്ള ഈശ്വരപുരിയെ കണ്ടുമുട്ടാണ്. അങ്ങനെ ഈശ്വരപുരിയിൽ നിന്ന് മന്ത്രദീക്ഷ ലഭിച്ചു. കൃഷ്ണപ്രേമം കൊണ്ട് ഉന്മത്തനായിട്ടാണ് ഗയയിൽ നിന്ന് മടങ്ങിയത്. പോയ ആളല്ല തിരിച്ചു വരുന്നത്. ലൗകിക ഭോഗ വിരക്തി വന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ കേശവ ഭാരതിയിൽ നിന്ന് അഖണ്ഡ ബ്രഹ്മചര്യ ദീക്ഷ സ്വീകരിക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ചൈതന്യനായി. അങ്ങനെ ഭക്തിയുടെ മൂർത്തിമത് ഭാവമായിട്ട് ഭാരതമൊട്ടുക്ക് തീർത്ഥാടനം നടത്തി. 1515 വൃന്ദാവനത്തിലെത്തി. അവിടുത്തെ വിശിഷ്ട സ്ഥലങ്ങളെല്ലാം നഷ്ടപ്രായമായി കിടക്കായിരുന്നു. ആ അന്തരംഗത്തില് എല്ലാം കണ്ടു. വൃന്ദാവനോദ്ധാരണം നടന്നു. അനേകം ശിഷ്യരുണ്ടായി. എല്ലാവരും ഭഗവത് നാമം ജപിക്കണം. ജ്ഞാനസഹിത ഭക്തി, ഈശ്വര സാക്ഷാത്കാരം എല്ലാവർക്കും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉപദേശിച്ചു. എല്ലാ ക്ഷേത്ര ദർശനവും കഴിഞ്ഞിട്ട് നൃസിംഹക്ഷേത്രമായിട്ടുള്ള ആ കൃഷ്ണസന്നിധി ജഗന്നാഥപുരിയിലെത്തി. അവിടെ രാധാകാന്ത മഠത്തിൽ താമസിച്ചു. ശിഷ്യരത്ത് പ്രതാപരുദ്ര മഹാരാജാവ് ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെ ഭക്തിയുടെ മൂർത്തിമത് ഭാവമായ അദ്ദേഹം ആ നാട്യമണ്ഡപത്തില് ഒരു തൂണിൽ കൈവച്ചിട്ട് ഭഗവാനെ ദർശിച്ച് പ്രേമോന്മത്തനായിക്കൊണ്ട് മഹാസമാധിയിലാവും. അങ്ങനെ ആർദ്രഭാവം കൊണ്ട് ആ കരിങ്കൽ തൂണ് പോലും അലിഞ്ഞു എന്നാണ്. ഇന്നും കൈ അകത്തുപോയ ആ അടയാളം നമുക്ക് അവിടെ ദർശിക്കാൻ പറ്റും. ഇപ്പൊ ഒരു സമുദ്രം കണ്ടാല് ഭഗവാന്റെ നീല നിറമാണ് അല്ലെ. സമുദ്രം കണ്ടാൽ അതിലേക്ക് എടുത്തു ചാടും ഭഗവാനാണ് എന്ന് പറഞ്ഞ് എങ്ങും ഭഗവാനെ കാണുക. അദ്ദേഹത്തിന്റെ ആ കോൺട്രിബ്യൂഷൻ, ഭഗവാനോടുള്ള ആ പരമ പ്രേമ ഭക്തിയാണ്. ശിക്ഷാഷ്ടകം രചിച്ചു. ഹരേ കൃഷ്ണ. ശിക്ഷാഷ്ടകം എന്നുള്ള 8 ശ്ലോകങ്ങൾ രചിച്ചു. അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം 1543 ജൂൺ 14 48 വയസ്സിൽ അപ്രത്യക്ഷനായി. ഇപ്പൊ ജഗന്നാഥനിൽ ലയിച്ചു എന്ന് പറയുന്നു. അതല്ല മഹാസാഗരത്തിൽ അല്ലെങ്കിൽ പരമാത്മാവിൽ ലയിച്ചു എന്ന് പറയുന്നു. അല്ല, ഗരുഡാരൂഢനായി ഭഗവാൻ വന്ന് ആലിംഗനം ചെയ്ത് ഒന്നായി എന്നും പറയുന്നു. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മഹാപ്രഭു കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഈ മന്ത്രം തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം. ഹരേ കൃഷ്ണ. അപ്പോ 21ാമത്തെ ശ്ലോകത്തിലേക്ക് പോകുമ്പോ യദ്യഥാചരതി ശ്രേഷ്ഠസ്തത്തദേവതരോ ജന സയത് പ്രമാണം ഗുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. പറയാണ് ഈ എന്താ പറയാ, ലീഡർമാര് അല്ലെ, സമാജ നേതാക്കള്, അങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്യാ, ആരാധനാപാത്രമായിട്ടുള്ളവരൊക്കെ അവര് ചെയ്യണ കണ്ടിട്ട് മറ്റുള്ളവരെ, ലോകത്തിലുള്ളവർ അവരെ അനുകരിക്കാൻ ശ്രമിക്കും അല്ലെ. ഏതുപോലെയാ, ഒരു താറാവ്, അമ്മത്താറാവ് നടക്കുമ്പോ അതിന്റെ പിന്നാലെ കുട്ടികൾ പോണു, അതുപോലെ അല്ലെ. അപ്പൊ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി ചെയ്യണതാണ് അല്ലെ സാധാരണക്കാര് കണ്ടിട്ട് അനുകരിക്കണത്. അപ്പൊ ആ ശ്രേഷ്ഠനായ വ്യക്തി എങ്ങനെ വേണം, മാതൃകാപരങ്ങളായ പ്രവൃത്തികൾ ചെയ്യണം അല്ലെ. അപ്പോ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെയാണ് പിന്നെ ലോകം ആദരിക്കണത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാള് നല്ല പ്രവൃത്തിയാ ചെയ്യേണ്ടത് അല്ലെ. അപ്പോ ഈ ഒന്നിനോടും ബന്ധമില്ലാതെ സ്വധർമ്മം ചെയ്യാ. ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ മനുഷ്യ നാട്യത്തിൽ അവതരിച്ചിട്ട് നമുക്ക് കാണിച്ചു തന്നു അല്ലെ, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ. ഹരേ കൃഷ്ണ. 22 നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന് ഈ ലോകത്തെ എന്തെങ്കിലും നേടേണ്ടതായിട്ടുണ്ടോ? ഒന്നുമില്ല അല്ലെ. ഗോകുലത്തിലെ സമപ്രായക്കാരോടൊത്ത് കാലിമേച്ച് നടന്നു അല്ലെ. നമുക്ക് കാണിച്ചു തരാൻ അതൊരു വലിയ പാഠമാണ്.
ഭഗവാൻ ഇപ്പോ സർവലോക മഹേശ്വരനായിട്ടുള്ള സർവജ്ഞനായിട്ടുള്ള ഭഗവാൻ ഇപ്പോ അർജുനന്റെ തേരാളിയാണ് അല്ലെ. അതൊക്കെ നമുക്ക് പാഠമാണ്. ഏത് ജോലി ചെയ്യാനും മടിയില്ല അല്ലെ. സർവജ്ഞനായിരുന്നിട്ട് കൂടി ഗുരുകുല വിദ്യാഭ്യാസം നേടി അല്ലെ. സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോകുന്നുണ്ട്. എല്ലാ അറിവും ഭഗവാനിൽ നിന്നാ വന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ഗുരുകുലത്തില് വിദ്യാഭ്യാസം നേടാൻ പോണു. അപ്പൊ നമ്മളെ കാണിച്ചു തരാനാണ് അല്ലെ. നമ്മൾ ഒരാളെ ഉപദേശിക്കുന്നതിന് മുമ്പ് അത് സ്വയം ആചരിക്കണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാൻ അല്ലാതെ എവിടുന്നും ആരുടെയൊന്നും ഒന്നും നേടേണ്ടതായിട്ടില്ല. ഈ 3 ലോകങ്ങളിലും ഭഗവാന് വേണ്ടതായിട്ട് യാതൊന്നും ഇല്ല എന്നാണ് ഇവിടെ. 27 പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. അപ്പൊ പറയാണ്, മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. പറയാണ്, ഈ പ്രപഞ്ചത്തില് ഒക്കെയുള്ള ആ വിഭവങ്ങളൊക്കെ അനുഭവിക്കണ നമ്മള് അറിയണില്ല. ഇതൊക്കെയും ഭഗവാനിൽ നിന്നാണ് ലഭിക്കണത് എന്നൊന്നും അറിയണില്ല അല്ലെ. ദിവസം നമ്മൾ എത്ര വായു ശ്വസിക്കുന്നുണ്ട്, എത്ര വെള്ളം ഉപയോഗിക്കുന്നുണ്ട് അല്ലെ, എത്ര സൂര്യപ്രകാശം നമ്മളെ സഹായിക്കുന്നുണ്ട് അല്ലെ. അതൊന്നും നമ്മള് ഭഗവാനിൽ നിന്ന് ദേവദത്തമായിട്ടുള്ള അതൊന്നും നമ്മൾ സ്വീകരിക്കുമ്പോഴും നമ്മൾ അതൊന്നും അറിയണില്ല. അതൊക്കെ എന്റെ കഴിവ് കൊണ്ടാ എന്ന് കരുതും അല്ലെ. മിഥ്യാഹങ്കാരത്താല് ഭൗതിക വിഷയ തൽപരനായ മനുഷ്യൻ എന്താ തോന്നണേ? ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള മിഥ്യാഹംഭാവാണ്. ശരീരയന്ത്രം എന്നുള്ളത് ഒരു പ്രകൃതി നിർമ്മിതമാണ്. ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. എല്ലാ പ്രവൃത്തിയുടെയും കർത്തൃത്വം തനിക്കാണ് എന്നൊക്കെ അവകാശപ്പെടും നമ്മള് അല്ലെ. അജ്ഞാനം കൊണ്ടാ, അറിവില്ലായ്മ കൊണ്ടാ നമ്മൾ അങ്ങനെ പറയണത്. അഹങ്കാരത്താല് വ്യാമോഹിതനായിട്ടുള്ള ഒരു വ്യക്തി കൃഷ്ണനും താനുമായിട്ടുള്ള ബന്ധം തന്നെ മറന്നുപോയി. ശാശ്വത ബന്ധമാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ളത്. അതെങ്ങനെയാ എന്ന് വെച്ചാ, നമ്മളില് ഇപ്പൊ ഈ മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ആത്മാവുണ്ട് അല്ലെ. പക്ഷെ നമ്മള് 84 ലക്ഷം യോനികളിലൂടെ ജനിച്ചും മരിച്ചും ആണ്. എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾക്കിപ്പോ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഭർത്താവ്, ഭാര്യ, മകൻ, അമ്മ, അച്ഛൻ അല്ലെ, പൗത്രൻ, അതൊക്കെ നമ്മുടെ ഈ ജന്മത്തിൽ മാത്രമുള്ള ബന്ധുക്കളാണ്. നമ്മളുടെ നിത്യബന്ധു ആരാണ്? ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം എന്താണ്? നമ്മുടെ ഭഗവാനാണ് നമ്മുടെ നിത്യബന്ധു. ആദ്യം മുതലേയുള്ള എല്ലാ ജന്മങ്ങളിലും നമ്മളുടെ ബന്ധു ആരാണ്? ഭഗവാനാണ്. ആ ബന്ധം ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി മായയാല്. നമ്മള് കുറെ ജന്മങ്ങൾ കഴിഞ്ഞപ്പോ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം നമ്മൾ മറന്നു പോയി. ഇപ്പോഴാ നമുക്ക് അതൊന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങണത്. അപ്പോ ഭഗവാനെ ചേർത്ത് നിർത്തിയാൽ മാത്രമേ നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാനിൽ നിന്ന് എത്ര നമ്മൾ വേറിട്ട് നിൽക്കുന്നുവോ അത്രയും നമ്മൾക്ക് ദുരിതങ്ങളും യാതനകളും അനുഭവിക്കേണ്ടതായിട്ടാണ് വരിക. അപ്പോ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. അല്ലാണ്ട് നമ്മളല്ല നമ്മളുടെ കർമ്മങ്ങൾക്ക് ഉത്തരവാദി എന്നാണ് പറയണേ. അതെന്താ അങ്ങനെ പറയണത്? ഇപ്പൊ എല്ലാ പേരും എല്ലാ വ്യക്തികളും ഒരേപോലെയല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് അല്ലെ. ഓരോരുത്തരുടെയും കർമ്മങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതെന്തുകൊണ്ടാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്, ത്രിഗുണങ്ങള്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അങ്ങനെ 3 ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ആളുകള് പ്രവർത്തനം. തമോ ഗുണത്തിലുള്ളവര് മോശം പ്രവൃത്തികൾ ചെയ്യും, തെറ്റുകുറ്റങ്ങള്, കളവ്, വഞ്ചനയൊക്കെ ചെയ്യും. എന്നാൽ രജോ ഗുണത്തിലുള്ളവര് 99% പേരും രജോ ഗുണത്തിൽപ്പെട്ടവരാണ്. അവര് കൂടുതൽ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയും ധനസമ്പാദനത്തിന് വേണ്ടിയും ഒക്കെ കഠിനാധ്വാനം ചെയ്യും. എത്ര കിട്ടിയാലും തൃപ്തി വരില്ല. ആ കൂട്ടരാണ് രജോ ഗുണത്തിൽപ്പെട്ട 99% വ്യക്തികളും. എന്നാൽ സത്വഗുണത്തിൽപ്പെട്ട കുറച്ച് പേരുണ്ട്, സത്വഗുണികളായിട്ടുള്ളവര്. അവര് വളരെ ശാന്തിയും സമാധാനത്തോടെ ജീവിക്കുന്നവര്, ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവര്, അവരാണ് സത്വഗുണികള്. അപ്പൊ സത്വം, രജസ്, തമസ്, ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിന്റെ ഫലമായിട്ടാണ് ഓരോരുത്തരുടെയും സ്വഭാവവും പ്രവൃത്തിയും ഉണ്ടാവുന്നത്.
അത് നമ്മളിപ്പോ ചെറുതായിട്ടൊന്ന് 3 ഗുണങ്ങളെ മനസ്സിലാക്കണു. 14-ാം അധ്യായം വരുമ്പോ നമ്മൾ ഈ 3 ഗുണങ്ങളെ മാത്രം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. 30-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധ്യസ്വ വിഗതജ്വര. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. പറയാണ്, അർജുനനോട് പറയാണ്, നീ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതൊക്കെ എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്തോളൂ. എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, അതായത് ഭഗവാനെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം നേടണം. അപ്പോഴാണ് ഭഗവാനിൽ നമുക്ക് ശരണാഗതി അടയാനും ഭഗവത് സേവനത്തിനും ഒക്കെ താല്പര്യം ഉണ്ടാവുക. ഭഗവാനെ കുറിച്ച് അറിവ് നേടണം നമ്മള്. എന്നിട്ടോ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ ഈ കർമ്മം ചെയ്യുക. ഇവിടെ അർജുനന് ചെയ്യാനുള്ളത് യുദ്ധമാണ്. നമ്മൾക്ക് മറ്റു തരത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിലെ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്? എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ വേണം. ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ കർമ്മം ചെയ്യണം. ഇതിപ്പോ അർജുനന് യുദ്ധമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ തന്റെ കർത്തവ്യം നിറവേറ്റാനായിട്ട് ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം. ഈ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്നുള്ളത് എന്താണെന്നോ? ഭഗവാന്റെ നിത്യദാസത്വം. അതാണ് ഒരു ജീവാത്മാവിന്റെ മൂലസ്വരൂപം. നമ്മളുടെ ഒക്കെ സ്വരൂപം എന്താണ്? മൂലസ്വരൂപം. നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ്. ഭഗവാന്റെ ആശ്രിതത്വം, ഭഗവാന്റെ സേവനം ചെയ്യല്, അതാണ് നമ്മുടെ കടമ. അപ്പൊ പരമാത്മാവിനെ കൂടാതെ സ്വതന്ത്രമായി നിന്നാല് ഈ ജീവാത്മാവിന് ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് ചിലപ്പോ നമ്മൾ പലതും ത്യജിക്കേണ്ടതായിട്ട് വരും. ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ വിധിച്ച കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. 31. യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. കർമ്മഫലത്തിന്റെ ആ ബന്ധനത്തിൽ നിന്ന് എങ്ങനെയാ മോചനം നേടണ്ടേ? അതാ ഇവിടെ പറഞ്ഞു തരണത്. ഭഗവാന്റെ ആജ്ഞ അനുസരിക്കണം. ആ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് എല്ലാ പ്രവൃത്തി ചെയ്യണം. അസൂയ ഉണ്ടാവരുത് ആരോടും. പിന്നെ ഭഗവാനിലും ഭഗവാന്റെ വാക്കുകളിലും വിശ്വാസം ഉണ്ടാവണം. അങ്ങനെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവരുടെ കർമ്മഫലങ്ങള് ബാധിക്കില്ല. അയാളെ കർമ്മഫലങ്ങളില് കുടുക്കിയിടില്ല എന്നാണ് പറയണേ. അപ്പോ കർമ്മഫലത്തിന്റെ ആ കെട്ടുപാടിൽ നിന്ന് മോചനം നേടാൻ ഭഗവാന്റെ നിർദ്ദേശാനുസരണം പ്രവൃത്തി ചെയ്യുക. ഭഗവാനിൽ മനസ്സൂന്നി പ്രവർത്തിക്കുക. ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള നാട്യമില്ലാതെ ചെയ്യുക. ഭഗവാന്റെ കയ്യിൽ ഒരു ടൂൾ മാത്രമാണ് നമ്മള്, അല്ലേ? ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള ഭാവനയോടുകൂടി നമ്മുടെ ആ ഇതുവരെയുള്ള ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. അത്ര വേണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ കൽപ്പന അതാണ് ശാശ്വതമായിട്ടുള്ള സത്യം. വേദങ്ങള് ശാശ്വതമാണ്, അല്ലെ? കൃഷ്ണാവബോധം എന്ന സത്യം ശാശ്വതമാണ്. അതുകൊണ്ട് ഭഗവത് ആജ്ഞകള് വിശ്വാസപൂർവം സ്വീകരിക്കുക. ഭഗവത് കൽപ്പനയെ എതിർത്ത് നിൽക്കുന്നവരോ പരാജയപ്പെടുകയുള്ളൂ, അല്ലെ? ജീവിതത്തില് ഉത്കണ്ഠയില്ലാണ്ട് ആശ കൈവിടാതെ അങ്ങനെ പ്രവർത്തിച്ചാല് കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയിൽ നമുക്ക് എത്താൻ സാധിക്കും. 32. യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. ഇപ്പോ ആ മൂഢര് ആരാ? ഈ അജ്ഞാനികള്, മൂഢരായിട്ടുള്ളവര് ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുക, അതൊന്നും അനുസരിക്കാതിരിക്കുക. അങ്ങനെയുള്ളവര്
അജ്ഞതയുള്ളവരാണ് അല്ലെ, അറിവില്ല ഒട്ടും, മൂഢരാണ് അവര്, ബുദ്ധിയില്ല ഒട്ടും അവർക്ക് അല്ലെ. ഭഗവാന്റെ ഉപദേശങ്ങള് അവഗണിക്കണു, അനുസരിക്കാതിരിക്കണു. അങ്ങനെയുള്ളവര് ഒരു വിഫലമാവും അവര്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് പൂർണ്ണത? ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെയുള്ളവരാണ് പൂർണ്ണത നേടുള്ളൂ. അല്ലാത്തവര് പൂർണ്ണത നേടില്ല അല്ലെ. അപ്പൊ പൂർണ്ണത നേടാൻ എന്ത് വേണം? ഇപ്പൊ എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പണമായി ഭഗവാന്റെ ഉപദേശം നിർദ്ദേശാനുസരണം എല്ലാ കർമ്മങ്ങളും ചെയ്യാ അല്ലേ. അങ്ങനെ ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുക, ഉപദേശങ്ങൾ സ്വീകരിക്കുക. അങ്ങനെയുള്ളവരാണ് പൂർണ്ണത നേടുള്ളൂ. അതാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഹരേ കൃഷ്ണ. 36. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ നമുക്ക് ശിക്ഷ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ ആജ്ഞ ലംഘിച്ചാലും നമുക്ക് ശിക്ഷ കിട്ടും. ഇപ്പൊ ഭഗവാനെ കുറിച്ചോ ജീവിതത്തിന്റെ പരിപൂർണതയെ കുറിച്ചോ ഒക്കെ അറിയാത്തത് മൂഢന്മാരൊക്കെ അറിയില്ല അല്ലെ. അല്ലാത്തവര് ഭഗവാനെ കുറിച്ച് അറിയും. എന്നിട്ടോ ഭഗവാനെ കുറിച്ച് സമ്പൂർണ്ണ ജ്ഞാനം